ഡെംബലെ ബാഴ്സലോണയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചതായി ടീം മാനേജ്മെന്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. രണ്ടാഴ്ചയോളം ഔദ്യോഗികമായി തന്നെ ഫ്രീ ഏജന്റ് ആയിരുന്ന ഡെംബലയെ വീണ്ടും ടീമിൽ എത്തിച്ചതായുള്ള ബാഴ്സലോണയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നലെ എത്തുകയായിരുന്നു. ടീം മുന്നോട്ട് വെച്ച അവസാനത്തെ കരാർ താരം അംഗീകരിച്ചിരുന്നെങ്കിലും ബാക്കി നടപടികൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി ക്ലബിന്റെ ഭാഗത്തുനിന്നുള്ള പ്രഖ്യാപനം വൈകുകയായിരുന്നു. രണ്ടു വർഷത്തേക്ക് കൂടിയാണ് ഡെംബലെ ടീമിൽ തുടരുക. ഡിസംബർ മുതൽ ബാഴ്സ മുന്നോട്ട് വെച്ച എല്ലാ കരാറുകളും തള്ളിയിരുന്ന ഡെംബലെ ഇപ്പോൾ കുറഞ്ഞ സാലറിയിൽ ടീമിൽ തന്നെ തുടരാനുള്ള തീരുമാനമെടുക്കുകയായിരുന്നു. ആറുമാസത്തോളം താരത്തിന് മുമ്പിൽ വെച്ച കരാറുകൾ എല്ലാം തള്ളിയ ഡെംബലയുടെ ചെയ്തികൾ ടീം മാനേജ്മെന്റിനെ പ്രകോപിപ്പിച്ചിരുന്നുവെങ്കിലും കോച്ച് സാവിയുടെ പ്രത്യേക പരിഗണനയാണ് താരത്തെ തുടർന്നും ടീമിൽ നിലനിർത്താനുള്ള തീരുമാനത്തിലേക്ക് മാനേജ്മെന്റിനെ എത്തിച്ചത്. ആദ്യം ബാഴ്സ താരത്തിന് മുന്നോട്ട് വെച്ചതിൽ നിന്നും 40% കുറവ് സാലറിയോടുകൂടിയാണ് പുതിയ കരാർ. എന്നാൽ പ്രകടന മികവ് അനുസരിച്ചുള്ള തുക ഗണ്യമായി ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രകടന മികവ് അനുസരിച്ചുള്ള ബോണസ് അടക്കം 10 മില്യൺ യൂറോ ഒരു വർഷം താരത്തിന് നേടിയെടുക്കാൻ കഴിയും. റഫീനയ്ക്ക് പിന്നാലെ ഡെംബലെ കൂടെ ടീമിലെത്തുന്നതോടെ ബാഴ്സയുടെ ആക്രമണ നിരയുടെ മൂർച്ച കൂടും. അമേരിക്കയിലേക്ക് പ്രീ സീസണിന് തിരിക്കുന്ന ടീമിന്റെ കൂടെ ഡെംബലെയും ഉണ്ടാവുന്നതാണ്.